ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ജീവിത ഭാരങ്ങളും പ്രതിസന്ധികളും നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുമ്പോൾ ദൈവസന്നിധി മുട്ടുമടക്കാം. ഉത്തരം കിട്ടാത്ത വിഷയങ്ങളിൽ നമ്മുടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിക്കുക, തീർച്ചയായിട്ടും അത് സംഭവിക്കും. നമ്മുടെ ഇന്നത്തെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ദ കിങ്സ് ഹാർട്ട് ഈസ് ഇൻ ദ ലോർഡ്സ് ഹാൻഡ്. രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിലിരിക്കുന്നു. ഇതിനാധാരമായിട്ട് നമുക്ക് വായിക്കാം പ്രോവേർബ്സ് 21:1. വചനം ഇങ്ങനെ പറയുന്നു: രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. രാജാവിന്റെ ഹൃദയം, നമുക്കറിയാം രാജാവ് എന്ന് പറയുമ്പോൾ ഒരു അധികാരിയെ കാണിക്കുന്നു. അധികാരികളുടെ എല്ലാം ഹൃദയം യഹോവയുടെ കർത്താവായ ദൈവത്തിന്റെ കയ്യിൽ ഒരു നീർത്തോട് കണക്ക്. ഒരു നീർത്തോട് എന്ന് പറയുമ്പോൾ ഒഴുകുന്ന തോട്, അതിനെ ഇഷ്ടമുള്ളിടത്തേക്ക് നമുക്ക് തിരിച്ചുവിടാം. നീർത്തോടിനെ നമുക്ക് വഴി, നമുക്ക് ഏതെങ്കിലും ഒരു ദിശയിലൂടെ നമുക്ക് തിരിച്ചുവിടാൻ പറ്റുന്ന നീർത്തോട് പോലെയാണ് ഈ രാജാവിന്റെ ഹൃദയം ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുന്നത്. ദൈവം ഇഷ്ടമുള്ളിടത്തേക്ക് ഈ രാജാവിന്റെ ഹൃദയത്തെ തിരിക്കാൻ കഴിയും. രാജാവ് എന്ന് പറയുമ്പോൾ അധികാരിയെ കാണിക്കുന്നു. അധികാരികളുടെ ഹൃദയത്തെ തിരിക്കാൻ കഴിയുന്നൊരു ദൈവം. നമുക്ക് നോക്കാം, നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നെഹമ്യാവ് 2 രാജാവിന്റെ വീഞ്ഞ് പാനപാത്ര വാഹകനായിരുന്ന നെഹമ്യാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നെഹമ്യാവ് വളരെ പ്രയാസപ്പെട്ട് യെരുശലേമിന്റെ ചില വിഷയങ്ങളിൽ, മതിലിടിഞ്ഞു കിടക്കുന്ന വിഷയങ്ങളിൽ വളരെ പ്രയാസപ്പെട്ട് വേദനപ്പെട്ട് കരഞ്ഞും ഉപവസിച്ചൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്ന ഒരു സമയത്ത് രാജാവിന്റെ മുന്നിൽ പോയി നിന്നപ്പോൾ ഈ നെഹമ്യാവിന്റെ മുഖം ഒത്തിരി വാടിയിരിക്കുമായിരുന്നു. അപ്പോൾ നെഹമ്യാവ് രാജാവിനോട് ഒന്നും പറഞ്ഞില്ല. നെഹമ്യാവിന്റെ മുഖം വാടിയിരിക്കുന്നതുകൊണ്ടപ്പോൾ രാജാവിന് കാര്യം മനസ്സിലായി. നെഹമ്യാവിനോട് ചോദിച്ചു, നിനക്ക് ഇതെന്തോ മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ലെന്ന്. അപ്പോൾ നെഹമ്യാവിന്റെ മുഖം വാടിയിരുന്ന് കണ്ടുകൊണ്ട് രാജാവ് അങ്ങോട്ട് ചോദിച്ചു, നിനക്ക് മനോദുഃഖമല്ലാതെ ഒന്നുമല്ല, നിനക്ക് എന്താണ് വിഷയം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നെഹമ്യാവോട് ധൈര്യപ്പെട്ട് വിഷയം പറഞ്ഞു. പിന്നീട് നെഹമ്യാവിന് വേണ്ട എല്ലാ സഹായങ്ങളും രാജാവ് അവിടെ ചെയ്തു കൊടുക്കുന്നതായും, നെഹമ്യാവിന് ആ വിഷയം, ഏത് പ്രയാസപ്പെട്ട വിഷയം ഏതാണോ ആ വിഷയത്തിൽ പോയി കാര്യങ്ങൾ തീർക്കുവാനും കഴിഞ്ഞു. നമ്മുടെ എല്ലാം ജീവിതയാത്രയെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കും പല വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ, നമുക്ക് ആവശ്യമുള്ള പല വിഷയങ്ങൾ കാണും. നമുക്ക് അപ്രൂവൽ ലഭിക്കേണ്ട ചില വിഷയങ്ങൾ കാണും. എന്നാൽ നമുക്ക് പോയി അധികാരികളോട് പറയാനുള്ളൊരു ധൈര്യമോ, ചിലപ്പോൾ അധികാരികളോട് ആ വിഷയം നമ്മൾ എങ്ങനെ അവതരിപ്പിക്കണം നമുക്ക് അറിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകാം. എന്നാൽ നമുക്ക് ആ വിഷയത്തിൽ ഒരു അപ്രൂവൽ വേണം, ഒരു വിടുതൽ വേണം, നമുക്കൊരു പ്രത്യേക വിഷയത്തിന്മേൽ. എന്നാൽ നമുക്ക് അധികാരികളോട് ചോദിക്കാനും കഴിയുന്നില്ലാത്തൊരു വല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അധികാരികളുടെ ഹൃദയത്തെ തിരിക്കുന്ന ഒരു ദൈവം, അത് ഇഷ്ടമുള്ളിടത്തേക്ക് നമുക്ക് ഏത് ആവശ്യമാണോ ഉള്ളത് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുമ്പം നമ്മുടെ അധികാരിയുടെ ഹൃദയത്തെ ദൈവം തിരിക്കും. നമുക്ക് ആവശ്യമുള്ള കാര്യം നടത്തിത്തരത്തക്കവണ്ണം അധികാരിയുടെ ഹൃദയത്തെ നമുക്ക് നേരെ തിരിക്കുന്ന ഒരു ദൈവം. നീർത്തോട് കണക്ക് രാജാവിന്റെ ഹൃദയം ദൈവത്തിന്റെ കരങ്ങളിൽ ഇരിക്കുന്നെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഈ അധികാരിയുടെ ഹൃദയത്തെ അങ്ങ് നേരെ തിരിക്കും. നമുക്കെതിരെ ഇരുന്ന അധികാരി നമുക്ക് പക്ഷമായി തിരിയുന്ന ഒരു അനുഭവം ഉണ്ടാവും. ഒന്നേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് ഈ നെഹമ്യാവിനെ പോലെ ദൈവസന്നിധി മുട്ടുമടക്കി കരഞ്ഞു പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നാം എങ്ങനെ ആ അധികാരിയുടെ മുന്നിൽ ഈ വിഷയം അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ് വല്ലാതെ ഹൃദയത്തിൽ ഭാരപ്പെട്ടും വേദനപ്പെട്ടും ഇരിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് നോക്കി, എന്താണ് നിന്റെ മുഖത്തൊരു പ്രയാസം, എന്താണ് നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നിങ്ങോട്ട് ചോദിക്കത്തക്കവണ്ണം അധികാരികളുടെ ഹൃദയത്തെ മാറ്റുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് പലർക്കും അധികാരികളോട് പോയി പല കാര്യങ്ങളും ചോദിക്കാനുള്ള ബുദ്ധിമുട്ട്, പ്രയാസം, എങ്ങനെ ഞാൻ പോയി ചോദിക്കും, ഇനി എന്ത് മറുപടി പറയും, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോൾ ദൈവസന്നിധി നമുക്ക് ഒരു പ്രയാസവുമില്ല, ദൈവസന്നിധി പോയിരുന്ന് മുട്ടുമടക്കി കരഞ്ഞു പ്രാർത്ഥിക്കാം. അപ്പോൾ അധികാരിയുടെ ഹൃദയത്തെ നമുക്ക് വേണ്ടി ദൈവം തിരിച്ചു തരും. നാം ചോദിക്കുക പോലും വേണ്ട, നമ്മുടെ മനസ്സറിഞ്ഞെന്ന് പറഞ്ഞ പോലെ അധികാരി നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് വിഷയം, എന്തെങ്കിലും ഞാൻ ചെയ്തു തരേണ്ടതുണ്ടോ,
അങ്ങനെ ചോദിക്കാനും ഈ നെഹമ്യാവിന് രാജാവ് സകല കാര്യവും അത് നടത്തിക്കൊടുക്കാൻ സഹായങ്ങൾ ചെയ്തു കൊടുത്ത പോലെ അധികാരികൾ ആ വിഷയത്തിൽ നമുക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു തരും. അപ്പൊ ഏതെങ്കിലും വിഷയത്തിൽ അധികാരികളുടെ മുന്നിൽ ചോദിക്കാനോ പ്രയാസപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധി നമുക്ക് മുട്ടുമടക്കാം. ദൈവമേ, എൻ്റെ അധികാരിയുടെ ഹൃദയത്തെ ഒന്ന് തിരിക്കണേ കർത്താവേ, എൻ്റെ ഈ വിഷയത്തിന് നേരെ ഒന്ന് തിരിക്കണേ, എനിക്ക് ഈ വിഷയത്തിനൊരു മറുപടി കിട്ടുവാൻ ദൈവം ഒരു അത്ഭുതം ചെയ്യണേ എന്ന് നമുക്ക് ദൈവസന്നിധി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. അപ്പം ദൈവം നമ്മുടെ അധികാരിയുടെ ഹൃദയത്തെ നമ്മുടെ ആ വിഷയത്തിന് നേരെ തിരിച്ചു തരും. അപ്പം നമുക്ക് ആ വിഷയത്തിൽ ഉത്തരം ലഭിക്കും ദൈവസന്നിധിയിൽ. അപ്പം നമുക്ക് ഈ ഒരു വചനം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ധൈര്യത്തോടെ ഇരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പലപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ ഭാരപ്പെട്ട അധികാരികളോട് എങ്ങനെ ഈ വിഷയം അവതരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന അനുഭവങ്ങളിൽ ദൈവമേ, വചനം പറയുന്നല്ലോ കർത്താവേ, രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കും, അത് ഇഷ്ടമുള്ളിടത്തേക്ക് കർത്താവ് തിരിക്കുന്നത്. അപ്പച്ച, ഞങ്ങളുടെ ആ വിഷയത്തിന് നേരെ അധികാരികളുടെ ഹൃദയത്തെ ഒന്ന് തിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ പ്രവർത്തിച്ചിരിക്കാൻ നന്ദി. വിടുതൽ നൽകിയിരിക്കുക സഹോദര യേശുവിന്റെ നാമത്തിൽ തന്നെ.